നിർദ്ദേശപ്രകാരം അന്നരവെങ്കിലും ആണ്ടവരക്കായിട്ടൊക്കെ വണ്ണം കണ്ടുപിടിക്കുന്നു. അന്തരപ്പെട വരുത്താണ്ടതൊക്കെ വണ്ണം നടയ സത്യം കുറയാണ്ടതൊക്കെ വണ്ണം പാലിച്ചേക്കണേ എന്റെ രാമദേവ എന്റെ രാമദേവ കുറച്ചിടെ എടുത്തിരിക്കുന്നതായ ദേവസ്ഥാനം തിരിക്കുന്ന ധർമ്മപ്രകാരം തന്നെ എന്നെടുക്കത്തെ അവസാനം ഭേദമായിട്ട് 5000 ഇവിടെ നടന്നിരിക്കും. സംഗീതമായിട്ട് നാട് തറവാട് പരിപാലിച്ചിരിക്കുന്ന ആളുകൾക്കും എല്ലാ കഥകളും വരും പറയാതെ കൊണ്ട് നേരിട്ടുണ്ട്. ശ്വാസം ഏത് കാലവും ആ ഒരു കാലം വരെ വിശ്വാസവും അത് പ്രകാരം എന്നെടുക്കുന്ന അവസാനം ഭേദമായിട്ട് എന്നെ കാണുന്ന അവസ്ഥ നല്ല 40 എൽപ്പതിൻ്റെ അവസ്ഥ പൂർത്തിയായി. ഏതാണ് പൂർത്തിയായത്? ശതവും അമ്മ മക്കളെ ചതിക്കില്ലല്ലോ. അമ്മ മക്കളെ ചതിക്കുക, മക്കൾ അമ്മയെ ചതിക്കുന്ന കാലം മാത്രം കിട്ടും. അതുകൊണ്ട് കാണാൻ അമ്മ എന്റെ കൂടാൻ പൂർണ്ണാവിനും കൊണ്ടിരിക്കുന്ന പരമമായ അതുകൊണ്ട് കാണാൻ വർണ്ണിക്കാൻ നേരമില്ല. മക്കളെ കുറിച്ച് എത്ര വർണ്ണിച്ചാലും മതിയാവുന്നതായ അനുഭവമാണല്ലോ അല്ലേ? ക്ഷണവും സുന്ദരാണെങ്കിലും ഉടനാണെങ്കിലും കൈകില്ലെന്ന് പറഞ്ഞവരാണെങ്കിലും അമ്മക്ക് മക്കള് തന്നെയാണെന്നില്ല. അതുകൊണ്ട് അമ്മ ഏത് പ്രകാരം കൊണ്ട് നടത്തി തന്നു. ആദ്യ വഴിക്ക് നിശ്ചലാകുമോ? 1000 തിരിയുടെ ശോഭ ഇല്ല. എന്റെ കാമവും എന്റെ 1000 തിരിയുടെ പ്രഭയുടെ ബിംബത്തെ തുറക്കാൻ സാധിക്കുകയും അമ്മക്ക് ഇവിടെ നിൽക്കുന്നതിന് പ്രയാസമുണ്ടല്ലോ അല്ലേ? അതുകൊണ്ട് കാരണം എന്റെ ഭംഗിക്കല്ലേ കുറവുണ്ടോ? ഞാൻ തന്ന ക്ഷീരത്തിന്റെ മധുരം മാറുമല്ലോ. എല്ലാവരും എന്റെ നാട്ടിൽ എന്തെങ്കിലും കാണോ അഭിമാനം പറയിച്ചു കേട്ടോ. അനുഭവങ്ങളുണ്ടെങ്കിലും എന്റെ മറ്റു തൊഴിൽ കാണാൻ പെരുമാറപ്പെടുന്നതായിട്ട് നാളിനായാലും അവർക്ക് മാനവാടാധാരമായിട്ട് കാണുന്നത് പറയാൻ കിട്ടുമ്പോ എന്റെ 40-80 പൂജാരിത്തിന്റെ അനുഭവമുണ്ടോ? അല്ലേ? അങ്ങനെ ഒരു അനുഭവമുണ്ടോ? അന്വേഷണം കഴിച്ചില്ല. അതിന്റെ പരിഭവമൊന്നും വേണ്ട. 25 പൂജാരി വായിച്ചാലും മായാത്രമായ നാമം വിട്ട് തന്നിട്ടുണ്ട് എന്റെ ഓരോ അനുഷ്ഠാനത്തിനകത്തും അല്ലേ? അവർ പട്ടണത്തിൽ ഊഴിൽ അഭിമാനത്തിനും എന്റെ കുട്ടിക്കോലനുഷ്ഠാനം ഭേദമായിട്ട് മനസ്സുതായിരിക്കുന്നതായ മഹായിക്കാവ് ശേഷിപ്പെട്ട സർവേശ്വരി അല്ലേ? കുണ്ടുസ്ഥാനം എന്റെ കുളത്തിൽ 4 പാറയെ ആധാരമായിട്ട് നായകുളാകെ നീരാടിക്കുന്നതായ സർവശക്തി കടാക്ഷം അല്ലേ? അങ്ങനെ ഒരു സ്വതസിദ്ധമായതായ അനുഭവം ഉണ്ടല്ലോ. അതുകൊണ്ട് കാരണം പറയാൻ കിട്ടണം. എല്ലാവരും ഒന്ന് നിബന്ധ സദസ്യം പറയട്ടെങ്കിലും എന്റെ നാടകത്തുസ്ഥാനം ഭേദമായിട്ടും എന്റെ അഭിമാനം എന്റെ 25 അഭിമാനത്തെങ്കിലും രാവണേശ്വരം നാടുതോരണം ഭേദമായിട്ടും എന്റെ കുട്ടക്കളവ് ഭേദമായിട്ടും അല്ലേ? അത് അവിടെ തലയക്ഷരം നോക്കേണ്ടതാണെങ്കിലും എന്റെ കുട്ടക്കളവ് ഭേദമായിട്ടും ശേഷിയൊന്നും കൊണ്ടിറക്കുന്നു ഇറക്കുന്നില്ല ചിന്തവരുത്താണ്ട് തക്കവണ്ണം എന്റെ കുളവിഞ്ചവിസ്ഥാനം ഭേദമായിട്ടും കാണണമെന്നും മനുഷ്യങ്ങള് ശേഷം ശരിയാനവിസ്ഥാനം ഭേദമായിട്ട് കാണണം എന്താ കൈയെടുക്കുക ശേഷം നൂറാനവിസ്ഥാനം ഭേദമായിട്ട് എന്താ അതിന് സ്ഥാനം ഇരിക്കുന്നത് കൊണ്ട് ഉണ്ടാവാറില്ലേ? അതാണ് എങ്കിലും അവിഷ്കാരത്തിനകത്ത് എല്ലാ കഥകളും വഴിപോലെ ഒന്ന് മാതാവ് പറയട്ടെ. ഇതിനുശേഷം അരിയ ഭക്ഷണമായ വസ്തു അരിയെടുത്ത് വളർത്തിയതിനു ശേഷം എല്ലാ കഥകളും ഇങ്ങനെ രാവിലെ
പറയാറില്ല. എന്തെങ്കിലും പരിഭവം വരട്ടെ. എന്റെ നാട്ടിൽ അല്ലാതെ അതിന്റെ മധുരമാസ്വദിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എല്ലാറ്റിനും അതിപൂർവമായ ഞാൻ ബെൽറ്റിലിരിക്കുന്നത്
ഇങ്ങനെ മതി, അമ്മക്ക് ഇങ്ങനെ കണ്ടാൽ മതി അല്ലേ? അരയോളം വന്ന കാലത്ത് ഇനി ഞാൻ ആ സ്ഥാനത്തേക്ക് എനക്ക് സാധിക്കൂലാണ് ഒരു കാരണം ഉണ്ടായിരിക്കുന്നത്. ഇത് മതി കേട്ടോ, അമ്മക്ക് തൃപ്തിയാണ് പോരെ? മതിയാവില്ല. കാരണം അങ്ങനെ ചെയ്ത് ഏകനായിട്ട് ചെയ്തൊരു കാലം ഉണ്ടായിട്ടുണ്ട് അല്ലേ? ആളാണ് എന്റെ മനുഷ്യനെ കാണിക്കുന്ന മനുഷ്യര് രണ്ട് ഭാഗത്ത് മുഖത്തോട് മുഖം നോക്കി 4 കണ്ണ് മാത്രം കുടിക്കുന്ന കാലത്ത് കമ്മിയായിട്ടൊരു കാലം കിട്ടും. അത് അന്ന് തൊട്ടതിന്റെ ഫലമാണ് ഈ കാണുന്ന ഈശ്വരനെല്ലാം കണ്ടത്. ഇന്ന് ചെയ്ത ഉപാസന ഫലത്തിന് കരുതണ്ട, അന്ന് ഏത് പ്രകാരം ചെയ്തുവോ ആ ചെയ്തതിന്റെ ഫലങ്ങളാണെന്ന് മനുഷ്യരെ ഇത് പ്രകാരം നിന്നാമതി കണ്ടോ. നമുക്ക് ഇഷ്ടമാണ്. കാരണം നിങ്ങളുടെ ക്ഷീണഭാവങ്ങളും മനസ്സുകൊണ്ട് പ്രധാന സഭയിൽ മഹാമന്ത്രന്മാരും ചെയ്തിരുന്ന സ്ഥാനത്തിനകത്ത് പരിഹസിക്കാണ്ടവന്നുകൊണ്ടാണ് ഭയം ഉണ്ടാവുക. ഇവിടെ എന്റെ ജഗരാജ്യമാണ് കൂടെ അയോധ്യയുടെ ഹൃദയം സൈന്യത്തിനും ജനക്ക് എന്റെ കല്ലാടികളൊക്കെ ചേർന്ന് കൂടിയിരിക്കുന്ന കാലത്ത് അതൊക്കെ ദൈവത്തിന്റെ അമ്മ എല്ലാം ഓർത്തു വെക്കണ്ടേ? അങ്ങനെ ചോദ്യം ചിന്തകൾ വന്നാൽ അത് ഉത്തരങ്ങൾ അമ്മ തന്നെ തരണ്ടേ? എന്റെ നാളികേരത്തിലും 1000 അകമ്പാടിക്ക് കയറ്റിക്കുന്ന കാലത്തിലും അത് ഏത് പ്രകാരം ശോഭയോടെ സംഭവിക്കുന്നു ആ പ്രഭ ഭാഗ്യത്തിലാണ്. അത് എല്ലാവർക്കും അറിയുന്നുണ്ടാവാം. കാരണം ഇവരുടെ നേരത്തെ തന്നെ 1000 പ്രകാരത്തിലായിരുന്ന ഒരു ലക്ഷ്യമായിട്ട് മാറ്റുന്നുണ്ടാക്കുകയായിരുന്നു. ആ ലക്ഷ്യം ഇവിടെ വെച്ച് പാടുക, ഇവിടെ വെച്ച് പാടിപ്പിക്കും. അക്ഷരങ്ങൾക്ക് വേണ്ടിയും നമുക്ക് ഭയമില്ല കേട്ടോ. മക്കള് വലിപ്പമുള്ളത് തെറ്റ് ചെയ്യുമ്പോഴേക്കും ഒരു വാക്ക് പറഞ്ഞില്ലെങ്കിൽ പിന്നീട് അത് ഫലമായിട്ട് അത് മക്കളുടെ ശീലമാകുന്നത്. നിങ്ങളെ ഉദ്ദേശിക്കുക എന്റെ ജീവിതം അനുഭവത്തില്ല, അതല്ലേ മറ്റൊക്കെ അനുഭവത്തില്ല. അതുകൊണ്ട് ആ ഒരു ശ്രദ്ധക്കുറവ് ഇതിനകത്ത് ഉണ്ടായിരുന്നു അല്ലേ? എന്റെ ഭാഗമായി
ആയാലും ആയാലും ഈ കൂട്ടാഴ്ചയോടനുബന്ധിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. ആണോ? എന്റെ 1000 തിരിയോടൊത്തിട്ടല്ലേ കൂട്ടാഴ്ച അല്ലേ ഉണ്ടാ അല്ലേ? അതുകൊണ്ട് എത്ര മനസ്സിൽ അതിനെ അങ്ങനെയാണ്
മഹാഭാഗ്യത്തിൽ മാതാവിന്
Tornas adanalla ulli.
ഉണ്ടാകും.